ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയ്ക്ക് ഇന്നത്തെ പ്രത്യേകതയാണ്. കാരണം എൻ്റെ ചാനലിൽ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണിത്. അതിനോടൊപ്പം തന്നെ നമ്മളൊന്ന് വരയ്ക്കാൻ പോകുന്ന വ്യക്തിക്കും ഒരു പ്രത്യേകതയാണ്. കാരണം ഇന്നസെൻറ്റും ക്യൂട്ടും ഒരുമിച്ച് വന്ന് എങ്ങനെ ഉണ്ടാവും, ആ ഒരു വ്യക്തിയാണ് നമ്മളൊന്ന് വരയ്ക്കാൻ പോകുന്നത്. നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നമുക്ക് ഫ്രൈ പാനൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ നീലും മച്ചും മഞ്ഞൊക്കെ ചേർത്ത് നമ്മൾ ഫ്രൈ പാൻ അടിച്ച് സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫേസ് സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കണം. ഇതിൻ്റെ പ്രത്യേകതയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഞാനാണ് നിങ്ങളാണ് എല്ലാവരും നമ്മളൊരു ബാത്റൂം സിംഗറാണ്, ബാത്റൂം സ്പീക്കറാണ്, എല്ലാവരുമാണ് അല്ലേ. നമ്മൾ ബാത്റൂമിൽ കുളിക്കാൻ പോകുമ്പോൾ ഒരു മൂളിപ്പാട്ട് പോലും പാടാത്തല്ല ആരും പോലും ഇല്ല ഇല്ലേ. പക്ഷേ എന്നിരുന്നാലും ആ ഒരു പാട്ടും കാര്യങ്ങളും നാലാളെ മുന്നിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടോ പാടാതെ തീരെ നമുക്ക് ആർക്കില്ല. പക്ഷേ ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു ഇതില്ല, ഭയങ്കര ധൈര്യമാണ്. നമ്മൾ ഏത് പറയുന്ന ഒരു പാട്ടും അദ്ദേഹത്തിൻ്റെ അതേ ശൈലി, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അദ്ദേഹം പാടിത്തരും. ഭയങ്കര ക്യൂട്ടും ആൻഡ് ഇന്നസെൻ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ട് തന്നെ അദ്ദേഹം പാടിത്തരും നമുക്ക്. കാരണം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കും എത്രത്തോളം ഫോളോവേഴ്സും കാര്യങ്ങളും. കാരണം 600K ഫോളോവേഴ്സ് കഴിഞ്ഞൊരു വ്യക്തിയാണ് ഇദ്ദേഹത്തെ. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹത്തിന് എത്ര ഫാൻസ് ഉണ്ടെന്നുള്ള കാര്യം. ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം ഒരു പോസിറ്റീവ് വൈബാണ് ഏറ്റെടുക്കുന്നത്. ഇനിയിപ്പോൾ ആരൊക്കെ എങ്ങനത്തെ ട്രോൾ ചെയ്യാലും അതൊക്കെ ഒരു പോസിറ്റീവ് ലൈനിൽ ആൾ ഏറ്റെടുക്കും. ഇനിയിപ്പോൾ നിങ്ങളൊരു പാട്ടോടെ പറഞ്ഞാലും ആ പാട്ടും അദ്ദേഹം അടിപൊളിയായിട്ട് തന്നെ പാടും. എന്താ രസം, ഭയങ്കര ക്യൂട്ട് ആൻഡ് ഇന്നസെൻ്റ് രണ്ടും കൂടി ഒരുമിച്ച് വന്നിട്ടുള്ള ആ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ എന്താ പറയുക, ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആട്ടോ. കാരണം എന്താ പറയുക, ഇപ്പോൾ ഞാനാണ് നമ്മളൊക്കെ ഒരു ബാത്റൂം സ്പീക്കറും കാര്യങ്ങളൊക്കെ ആരും ഇല്ലാത്ത സമയത്ത് നമ്മൾ ബാത്റൂമിൽ നിന്നിട്ടാണെങ്കിൽ പാട്ട് പാടും, അല്ലെങ്കിൽ ആരും ഇല്ലാത്ത സമയത്ത് ഡോർ അടച്ചിട്ട് ഭയങ്കര സ്പീച്ചും കാര്യങ്ങളൊക്കെ നടത്തും. പക്ഷേ നാലാളെ മുന്നിൽ പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്പീച്ച് ചെയ്യാൻ വേണ്ടിയുള്ള നമുക്കൊന്നും പറ്റില്ല ഇല്ലേ. പക്ഷെ അതിനൊക്കെ കടത്തി വിട്ടിട്ട് അദ്ദേഹത്തിൻ്റെതായ ശൈലിയിലും കാര്യങ്ങളും എല്ലാം വേണം. ഇനിയിപ്പോൾ ഒരു സിനിമ ഡയലോഗ് ആയിക്കോട്ടെ, നല്ല പഞ്ച് ഡയലോഗ് മമ്മൂട്ടി പറഞ്ഞതായിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ പറയുക ഫഹദ് ഫാസിൽ പറഞ്ഞ ഡയലോഗും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ശൈലിയിലും കാര്യങ്ങളൊക്കെ എല്ലാം അദ്ദേഹം കൊണ്ടുവരാൻ നോക്കും. അദ്ദേഹം അങ്ങനെ പറഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയധികം ഫോളോവേഴ്സും കാര്യങ്ങളും കിട്ടിയെന്നാണ് ഞാൻ പറയും. കാരണം അദ്ദേഹത്തിൻ്റെ ശൈലി കൊണ്ട് ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നാണ് ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുക എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നമ്മൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഈവൻ അദ്ദേഹത്തിൻ്റെ പാട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് ചിരിക്കും. നമ്മുടെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും എല്ലാം മറന്ന് നമ്മൾ ചിരിക്കും. അത് തന്നെയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ വിജയം അല്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ബിഗ് സല്യൂട്ടാണ് സാറേ അങ്ങേക്ക് നൽകാനുള്ളത്. കാരണം ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഈ 600 എന്നുള്ള 1 മില്യൺ ആവട്ടെ എന്ന് വരെ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ എന്തിട്ട് പറയുക, ഭയങ്കര എനർജിയാണ്. റബ്ബറും പാല് പിടിച്ച് കുടിച്ച പോലെയാണ് കിടന്നിങ്ങനെ തുള്ളിച്ചാടുന്നത്. ഡാൻസ് ആയാലും പാട്ടായാലും എന്ത് തന്നെയാണെങ്കിലും എന്തുട്ട് എനർജി, എന്തുട്ട് ഭയങ്കര ക്യൂട്ട്നെസ്സും കാര്യങ്ങളും എന്തുട്ട് പറയുക. അടിപൊളിയാണ്. ഒന്നും പറയാല്ല, വേറെ വൈബാണ്. നിങ്ങളെ വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇനി പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും കാണാം.